പറയാനല്പം ബുദ്ധിമുട്ടുണ്ടായിരുന്നുവെങ്കിലും പറഞ്ഞതത്രയും പാവങ്ങൾക്ക് വേണ്ടിയായിരുന്നു. ആരെക്കുറിച്ചാണ് ഈ വാക്കുകളെന്ന് മുഖവരെയൊന്നുമില്ലാതെ തന്നെ നിങ്ങൾക്കിപ്പോൾ മനസ്സിലായി കാണും. ഐക്യ കേരളത്തിൻ്റെ ആദ്യ മുഖ്യമന്ത്രി, കമ്മ്യൂണിസ്റ്റ് ആചാര്യൻ, സഖാവ് EMS നമ്പൂതിരിപ്പാടിൻ്റെ മനയുടെ തൊട്ടു മുന്നിലാണ് ഇന്ന് നമ്മൾ വന്നു നിൽക്കുന്നത്. ഏലംകുളം മനക്കൽ ശങ്കരൻ നമ്പൂതിരിപ്പാട് അഥവാ EMS നമ്പൂതിരിപ്പാട് ഇന്ത്യൻ മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് നേതാവും കേരളീയ കമ്മ്യൂണിസത്തിൻ്റെ താത്വികാചാര്യനും ഐക്യ കേരളത്തിൻ്റെ ആദ്യ മുഖ്യമന്ത്രിയുമായിരുന്നു. ജനാധിപത്യ പ്രക്രിയയിലൂടെ തിരഞ്ഞെടുക്കപ്പെട്ട ഏഷ്യയിലെ ആദ്യത്തെ കമ്മ്യൂണിസ്റ്റ് സർക്കാരിൻ്റെ തലവൻ. കയറി വരുന്ന ഭാഗം ഇതാണ്. ഇതിന് പുറത്തളം എന്നാണ് പറയാം. ഇവിടെ കളമ്പാട്ട് നടക്കാറുണ്ട്. അതിമനോഹരമായിട്ടുള്ള കൊത്തുപണികളും ഒക്കെയുള്ള നല്ല ഭംഗിയുള്ള തൂണുകളും മേൽക്കൂരും ഒക്കെയാണ് ഇവിടെ ഉള്ളത്. സാധാരണ പുറത്ത് കൊതുക് ഇവിടെ മാത്രമേ ഉള്ളൂ. പുറത്ത് സാധാരണ പുറത്തുള്ള ഇല്ലങ്ങളിലൊക്കെ തെക്കിനി പടിഞ്ഞാറ്റി ഇല്ലങ്ങളിലൊക്കെ നടക്കുക. ഈ കളമ്പാട്ട് പോലെ ഒന്നല്ലെങ്കിൽ പടിഞ്ഞാറ്റി അല്ലെങ്കിൽ തെക്കിനി ഇവിടെയുള്ളൂ. ഈ പുറത്ത് പുറത്തളത്ത് നടക്കുള്ളൂ. അത് ഈ പുറത്ത് വരാൻ ഒരു കാരണമുണ്ട്. അതെന്താ? ഇവിടെ ഒരു ഭഗവതിയില്ല. അത് ശരി. മാളികൻ ഭഗവതി പറയാം. അത് കുറച്ച് ക്രൂരായിട്ടുള്ളതാ. അപ്പൊ അത് ശരിക്കും ഇത് ഈ ഇല്ലത്തിനെ നശിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ കുടിയെത്തിയത്ര പണ്ട് കാലത്ത്. അപ്പൊ അത് അകത്ത് കിടക്കാതിരിക്കാൻ വേണ്ടിയിട്ട് പുറത്തേക്ക് അതിനകത്തൊരു ഐതിഹ്യം ഇവിടെ കുടിയിരുത്തി. അതെ. അപ്പൊ മറ്റില്ലങ്ങളിൽ ഇല്ലാത്തൊരു പ്രത്യേകതയാണ്. മറ്റില്ലങ്ങൾ എവിടെയില്ല. എവിടെയില്ല? ഒന്നല്ലെങ്കിൽ പടിഞ്ഞാറ്റി അല്ലെങ്കിൽ തെക്കിനി. അത് ശരി. വീടിന് പുറത്തുനിന്നും നമ്മൾ അകത്തേക്ക് കയറുന്ന ഭാഗമാണ് ഈ കാണുന്നത്. ഇവിടെ അകത്തേക്ക് കയറി കഴിഞ്ഞാൽ ആദ്യം തന്നെ നമുക്ക് കാണുന്ന കാഴ്ച വളരെ വിശാലമായിട്ടുള്ള നടുമുറ്റാണ്. ഒരുപാട് മനകളിൽ നമ്മൾ പോയിട്ടുണ്ട്, അവിടെയൊക്കെ നടുമുറ്റുണ്ട്. പക്ഷേ ഇതൊരു 12 കെട്ടാണ്. ഈ 12 കെട്ടിൽ ഏറ്റവും വലിയ പ്രത്യേകത ഈ നടുമുറ്റം തന്നെയാണ്. മൂന്ന് നടുമുറ്റം അങ്ങനെ മൂന്ന് നടുമുറ്റുണ്ടാവും. അതാണ് ഈ 12 കെട്ടെന്ന് പറയുന്നത്. ഇതാണ് പ്രധാന നടുമുറ്റം. ഒരു മഹാവ്യക്തിയുടെ ജീവിതത്തിന്റെ തുടക്കകാലത്ത് അദ്ദേഹത്തിന്റെ ഭാവിയിൽ എന്താവണമെന്നുള്ള അദ്ദേഹത്തിന്റെ ആഗ്രഹത്തെയൊക്കെ ഒരുപാട് സ്വാധീനിച്ച ഒരുപാട് സംഭവങ്ങളൊക്കെ നടന്നിട്ടുള്ള സ്ഥലങ്ങളാണ് നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. കിണറല്ലേ?
ഇവിടെ വന്ന് കണ്ടതിൽ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട സ്ഥലം അവിടേക്കാണ് ഇപ്പൊ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇത്രയും ദൂരം പിന്നിട്ട് എടപ്പാളിൽ നിന്ന് ഇത്രയും ദൂരം പിന്നിട്ട് ഏലംകുളത്ത് വന്ന് ഏലംകുളം മനയിൽ ഒരുപാട് സംഭവങ്ങൾ കണ്ടു, ഒരുപാട് പ്രത്യേകതകൾ കണ്ടു. എൻ്റെ മനസ്സിനെ ഏറ്റവും സ്വാധീനിച്ചത് അവിടുന്ന് തിരിച്ചു പോന്നതിന് ശേഷവും വല്ലാത്തൊരു ഒരു അനുഭവമായിരുന്നു. ഇവിടെ വന്ന് ഈ ഒരു കുളം കണ്ട് ഇതിൻ്റെ തൊട്ടടുത്ത് നിൽക്കുന്ന സമയത്ത് നമുക്ക് പ്രത്യേകതയാണ്, കാരണം ഒരു പ്രത്യേക മണമാണ്, ഒരു പ്രത്യേക തണുപ്പാണ്. ഫാനിന്റെയോ എ സിയുടെ ഒന്നും ആവശ്യമില്ല. 50 വർഷമായി കത്തിക്കൊണ്ടിരിക്കുന്ന ബൾബ് 50 വർഷമായിട്ട് ഇപ്പോഴും അതിനൊരു കേടൂല്ല. ഇതിന് കോർണർ എന്നാണ് പറയാ. ഇവിടെ വെച്ചിട്ടാണ് ഇവർ ഉപ്പുമാങ്ങ, കടുമാങ്ങ മുതലായ സാധനങ്ങളൊക്കെ ഭരണിയിലൊക്കെ ഉണ്ടാക്കി സൂക്ഷിച്ചു വെച്ചിരിക്കുന്നത്. അപ്പോൾ വളരെ ഭാഗ്യമുണ്ട് എനിക്കും, എനിക്കും EMS വീട്ടിലെ കടുമാങ്ങ വാങ്ങാനുള്ള ഭാഗ്യമുണ്ടായി. അപ്പൊ നമ്മള് അദ്ദേഹത്തിന്റെ വീട്ടിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങാണ്. ഇനി ഇതിന് തൊട്ടു മുന്നിൽ തന്നെ അദ്ദേഹത്തിന്റെ സഹോദരന്റെ വീടുണ്ട്. അപ്പൊ നമുക്ക് സഹോദരന്റെ വീടും കാണാം. ഇനി അത് കഴിഞ്ഞിട്ട് ഈ വീടിന്റെ മുന്നിലായിട്ട് നമ്മുടെ EMS സ്മാരക ലൈബ്രറി ഉണ്ട്, ആ വീഡിയോയും കാണാം. എന്തൊരു ഭാഗ്യല്ലേ, എന്റെ അപ്പനാണ് EMS എന്ന അഭിമാനത്തോടു കൂടി പറയുന്ന ഒരാളുടെ മുൻപിൽ
നിന്ന് സംസാരിക്കാനുള്ള ഭാഗ്യം എനിക്കുണ്ടായി എന്നുള്ളതാണ് എൻ്റെ ഏറ്റവും വലിയ സന്തോഷമായിട്ട് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ EMS വീട്ടിൽ വന്നു, EMS ജനിച്ച വീട് കണ്ടു, അദ്ദേഹത്തിൻ്റെ സഹോദരൻ്റെ വീട് കണ്ടു, തൊട്ടടുത്തുള്ള അമ്പലം കണ്ടു. ഇനി നമുക്ക് EMS സ്മാരക ലൈബ്രറി കാണാം. അതിന്റെ മുഖം എവിടക്കാ? അതിന്റെ ഫേസ് എങ്ങടാ? അമ്പലത്തിന്റെ മുഖം അവിടെ നിങ്ങടാ? ഏത് ഭഗവതിയാ? ശ്രീരാമനാണ്. ശ്രീരാമ ശരി. ആ ഓക്കെ ഓക്കെ. ഇങ്ങനെയാണോ? പുറത്തുനിന്നൊക്കെ ആൾക്കാർ വരുവോ? ആൾക്കാർ വരും. അതെ ശരി. വന്നത് ചെറുതായ ഒരു മഴയൊക്കെയുള്ള ചാറ്റൽ മഴയൊക്കെ ഉള്ള ഒരു ദിവസമാണ്. അപ്പോൾ ഇത് അതിമനോഹരമായി നമ്മുടെ കുന്തിപ്പുഴ ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. തൂതപ്പുഴ അങ്ങനെയും പറയും. അപ്പോൾ കുന്തിപ്പുഴയുടെ തീരത്ത് നമ്മുടെ പ്രിയപ്പെട്ട നേതാവിൻ്റെ നാട്ടിൽ, അദ്ദേഹത്തിൻ്റെ വീട്ടിൽ നമ്മൾ വന്നു. ഇവിടുത്തെ കാര്യങ്ങളൊക്കെ കണ്ടു. ഇപ്പോൾ സ്മാരക ലൈബ്രറിയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് ഓപ്പൺ ആയിട്ടില്ല. അപ്പോൾ എന്തെങ്കിലും ഒരു ദിവസം വീണ്ടും ഇവിടെ വന്നത് കാണണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ഇവിടെ വരാനും വീഡിയോ എടുക്കാനൊക്കെ കൂടെ നിന്ന് സഹായിച്ച സഖാവ് അനിലിന് എല്ലാ നന്ദിയും അറിയിക്കുകയാണ്. യുഗപുരുഷന്, ചരിത്ര നായകന്, EMS 100 ചുവപ്പൻ അഭിവാദ്യങ്ങൾ.